ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി ഒരു വീഡിയോ ചെയ്യാത്തതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു, രണ്ടാമത് നമ്മുടെ പുഞ്ചയിലൊക്കെ മീൻ നല്ല രീതിയിൽ കുറവാണ്, കാര്യമായിട്ട് മീനൊന്നും ഇല്ല, അതുകൊണ്ട് വീശാനൊന്നും വരാറില്ല. അപ്പോൾ ഇന്ന് വീട്ടിൽ ഇരുന്നപ്പം അവിടെ ഒരു സാധനം കാണുകയുണ്ടായി. ഇതാണ് സാധനം, കൊട ട്രാപ്പ്, ഫിഷ് ട്രാപ്പ്. ഇപ്പോൾ ഇത് വെച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു യൂട്യൂബിൽ, ഓരോരുത്തരിട്ട് ഒരുപാട് മീൻ പിടിക്കുന്നത്. അതൊക്കെ റിയലാണോ ഫേക്കാണോ എന്നൊന്നും അറിയത്തില്ല. ഈ ഒരു സാധനം എൻ്റെ ചേട്ടൻ ഒരു 2 വർഷം മുമ്പ് മേടിച്ച് വീട്ടിൽ വെച്ചിരുന്ന സാധനമാണ്. ഇത് ഒരു വട്ടം കൊണ്ടിട്ട് ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഉപയോഗിക്കാതെ വെറുതെ വീട്ടിൽ വെച്ചിരുന്ന സാധനമാണ്. അപ്പോൾ ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ നമുക്ക് കണ്ടൻറ്റ് ഒന്നും ഇല്ല, വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്നാൽ ഇതൊന്ന് കൊണ്ടിട്ടേക്കാം, എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പം ഇത് ഇട്ടിട്ട് നമ്മൾ കുറച്ച് തേങ്ങാപ്പിണ്ണാക്കും ചോറും പിന്നെ ബിസ്ക്കറ്റും, എൻ്റെ തന്നെ സ്വയം തീറ്റിയാണ്, വേറൊന്നുമല്ല, വേറെ എങ്ങും കണ്ടൊന്നുമല്ല. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൂടെ എടുത്ത് കുഴച്ച് ഒരു തീറ്റ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്തിൽ തീറ്റ ഇട്ടിട്ട് ഇത് വെച്ചിട്ടല്ലേ കാര്യമുള്ളൂ. വെറുതെ ഇത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ മീൻ വന്നിട്ട് അതിലോട്ട് കയറും. തീറ്റ ഉണ്ടെങ്കിൽ തീറ്റീനാണെങ്കിലും വന്ന് കയറുമെന്ന് പറയാം. അപ്പോൾ അങ്ങനെ തീറ്റ ഇട്ടിട്ട് ഇത് എവിടെയെങ്കിലും ഇടാം, എന്നിട്ട് നാളെ രാവിലെ വന്ന് എടുത്ത് നോക്കാം എന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ എത്രത്തോളം സക്സസ് ആവും എന്നൊന്നും അറിയത്തില്ല. സക്സസ് ആണെങ്കിലും ഫെയിൽ ആണെങ്കിലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്കിത് സെറ്റ് ചെയ്തിട്ട് നമുക്കിത് എവിടെയെങ്കിലും ഇടാം. അപ്പം ഇപ്പം മീൻ പിടിക്കാൻ ഇങ്ങോട്ട് വന്നപ്പം നമ്മുടെ ഫിഷിംഗ് സ്പോട്ടാണ് പുറകെ കാണുന്നത്, അവിടെ ഒരാൾ വീശുന്നുണ്ട്. അപ്പോൾ അയാൾ കുറച്ച് വയമ്പും കാര്യങ്ങളൊക്കെ കിട്ടി, അതുകൂടെ നിങ്ങളെ കാണിക്കാം. ഇതും ഇടണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. എനിക്ക് വലിയ ഹോപ്പൊന്നുമില്ല, കാരണം ഒരു വട്ടം ഇട്ട് ഒന്നും കിട്ടിയിട്ടില്ല. ഒരു ബ്ലാഞ്ഞിലിനെ എന്തോ കിട്ടിയായിരുന്നു ഒരു വട്ടം ഇട്ട്, അത് ഞങ്ങളുടെ ചേട്ടൻ ഇട്ടപ്പോഴായിരുന്നു. അല്ല, ഞാനിട്ടിട്ട് എനിക്കിൻ്റെ അധികം കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, കുറേ തുപ്പലീനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതും കൊണ്ട് ഇറങ്ങാത്തത്. അപ്പം നമുക്ക് ഇന്നെന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം, വല്ലതും കിട്ടുമല്ലോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അന്തരീക്ഷം വളരെ മോശമാണ് കേട്ടോ. കാർമേഘമൊക്കെ വന്ന് മഴക്കോളാണ്, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. അവിടെ വള്ളത്തിൽ വലയൊക്കെ ഇടുന്നുണ്ട് അച്ചായന്മാർ. ഇന്ന് വലയൊക്കെ ഇട്ടിട്ടുണ്ട് അവർ. ഇവിടെ പിന്നെ കുറേ ചൂണ്ടക്കാരുണ്ട്. ഇവിടെ വീശി വെച്ചേക്കുന്ന മീനെ കാണിക്കാം. വയമ്പാണ് കേട്ടോ, ഒരു ബക്കറ്റ് വയമ്പ് ഇവിടെ വീശി വെച്ചേക്കുന്നു. വേണമെന്നോ? ആഹാ, അതിൻ്റെ ഇടയിൽ കൂടെ വേണമെന്നോ? ആർക്കും വേണ്ട. തേങ്ങാപ്പിണ്ണാക്ക്. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടിടാം. സൂര്യൻ്റെ ആ ഒരു ക്ലെയർ കണ്ടോ, ആ ലൈറ്റ് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ അടിക്കുന്ന സൂര്യരശ്മികൾ കാണാൻ നല്ല രസമുണ്ടല്ലേ? കൊള്ളാമല്ലോ, ഇങ്ങനെ ഓരോ ഭാഗത്തോട്ടും നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് നമ്മുടെ കൊട ട്രാപ്പ് കേട്ടോ. ഈ സംഭവം കണ്ടോ, കൊള്ളാം, രസമുണ്ട് കാണാനൊക്കെ. ഇതിനകത്ത് നമ്മൾ തീറ്റി സെറ്റ് ചെയ്തിട്ട് ഇറക്കിയിടാൻ പോവുകയാണ്. എന്നിട്ട് നാളെ രാവിലെ വന്ന് എടുക്കും. നാളെ രാവിലെ ഇത് കിട്ടുവാണെങ്കിൽ മീനുണ്ടെങ്കിൽ കാണിക്കാം. ആരെങ്കിലും എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ കാണിക്കാൻ പറ്റത്തില്ല. കിട്ടിയില്ല, 100 രൂപ മീൻ മേടിച്ചിട്ട് കാണിക്കാം. ഇല്ല, ഇത് ഈ സാധനം ഇവിടെ നിന്ന് ആരും എടുത്തോണ്ട് പോകുന്നുള്ളതാണ് എൻ്റെ ചോദ്യചിഹ്നം. മീൻ കിട്ടിയില്ലായാലും കുഴപ്പമില്ല, സാധനം കിട്ടിയാൽ മതിയായിരുന്നു. എൻ്റേതായ കലാസൃഷ്ടിയിലുള്ള കുറച്ച് തേങ്ങാപ്പിണ്ണാക്കും ചോറും ബിസ്ക്കറ്റും റസ്കും ഒക്കെ കൊണ്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് കുറേ നാളായിട്ട് വീട്ടിലെടുക്കായിരുന്നുകൊണ്ട് എലി കടിച്ച് കയറിയ പാടൊക്കെ ഉണ്ട് ഇതിൻ്റെ അതിൽ. അതുകൊണ്ട് വല്ലതും കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ കൊണ്ടിടാൻ പോവുകയാണ്. നമ്മളിതിവിടെ വെള്ളത്തിലേക്ക് ഇറക്കിയിടുകയാണ്. പൊങ്ങിയൊക്കെ കിടക്കുന്നു. അങ്ങനെ എല്ലാം ഇറക്കിയിട്ടിട്ടുണ്ട്. നാളെ രാവിലെ വന്ന് പൊക്കുമ്പോൾ അറിയാം വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ കുടയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താവുമെന്നൊന്നും അറിയത്തില്ല, ആരെങ്കിലും എടുത്തോണ്ട് പോകുമെന്നും അറിയത്തില്ല. വല്ലതും കിട്ടുവാണെങ്കിൽ നാളെ രാവിലെ കാണിക്കാം. നാളെ രാവിലെ വന്ന് എടുക്കത്തുള്ളൂ. ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ, ഞാൻ ആദ്യമേ പറയാം. കാരണം അതിൻ്റെ അതിൽ എലി കടിച്ച് കയറിയ വലിയ കുറേ ഗ്യാപ്പൊക്കെ ഉണ്ട്. അതൊന്നും കണ്ടില്ലായിരുന്നു. ഒരുപാട് നാളായിട്ട് 2 വർഷത്തോളമായിട്ട് വെറുതെ എടുക്കാതെ വീട്ടിലിരുന്ന സാധനം. അപ്പം പെട്ടെന്ന് ചുമ്മാ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ എടുത്തുകൊണ്ട് പോകുന്നതാണ്. എല്ലാവരും ഇട്ട് ഒരുപാട് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ സാധനമുണ്ട്, നമ്മളിതുവരെ ഒന്നും പിടിച്ചിട്ടും ഇല്ല. എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതാണെങ്കിൽ കീറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ ആ കൂടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഫുള്ള് കീറ്റിലായതുകൊണ്ട് അതിൻ്റെ അതിൽ കൂടെ ഇറങ്ങി പോകത്തേ ഉള്ളൂ. അങ്ങനെ അവിടെ ഇരുന്നപ്പം കുറേ തീറ്റയും സാധനം എല്ലാം എടുത്തുകൊണ്ട് വന്നതാണ്. എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നമുക്ക് നാളെ കാണാം. അപ്പം നാളെ പൊക്കുമ്പം കാണിക്കാം. ഓക്കെ, രാവിലെ നമുക്ക് ഇന്നലെ ഇട്ട കൂടെടുക്കാൻ പോകേണ്ടതുണ്ട്. അതിനു മുമ്പ് നമ്മുടെ കുളമുണ്ട്, ഇവിടെ കുളത്തിൽ കുറേ വരാലും കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് തീറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് രാവിലെ. അത് കൊടുത്തിട്ട് നമുക്ക് നേരെ കൂട് വെക്കാൻ വേണ്ടി പോവാം. എന്നെ കണ്ടപ്പോഴേ എല്ലാവരും തീറ്റിക്ക് വേണ്ടിയാണെന്ന് മനസ്സിലായിട്ട് ഇവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. വരാലും കുഞ്ഞുങ്ങൾ
നമ്മൾ സിലോപ്പി ആയിരുന്നു ഇതിൻ്റെ അകത്ത് ഇട്ടിരുന്നത്. അതിനെല്ലാം പിടിച്ചിട്ട് ഇതേ ഇപ്പോൾ വരാലിനെ ഇട്ടേക്കാണ്. ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇപ്പം ഏകദേശം ഒരു 2 ആഴ്ച മുകളിലായതേ ഉള്ളൂ. നമ്മൾ അതിന് തീറ്റ കൊടുക്കാൻ വന്നേക്കാണ്. കൊടുത്തിട്ട് കൂട് നോക്കാൻ പോവാം. നല്ല തട്ടാണ് കേട്ടോ. തീറ്റ ഇട്ട് കൊടുക്കുമ്പോഴേ ഇതേ നല്ല രീതിയിലാണ് വന്ന് അടിക്കുന്നത്. ഇതാണ് നമ്മുടെ തീറ്റി. എന്തോ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ള തീറ്റയാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ നമ്മളിതേ കുട ഇട്ടിരുന്ന സ്ഥലമായി കേട്ടോ. ദേ ഇവിടെ കെട്ടി ഇവിടെ താത്താണ് കുട ഇട്ടേക്കുന്നത്. വല്ല ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. നമുക്കെന്തായാലും പൊക്കി നോക്കാം. എനിക്കൊന്നും പ്രതീക്ഷയില്ല. വല്ല പാമ്പും കയറായിരുന്നാൽ മതിയായിരുന്നു. ഹായ്, ഒന്നുമില്ല. ഒരു പൊടിമീൻ പോലും ഇല്ല. ഇന്നലെ ഇട്ടത് അതുപോലെ തന്നെ ഉണ്ട്. അടിപൊളി. ഒരു മീൻ പോലും ഇല്ല ഇതിനകത്ത്. ഒരു കൊഞ്ചുണ്ട് കേട്ടോ. അയ്യോ, ഇതെവിടുന്ന് വന്ന് കൊഞ്ച്? ഒരു കൊഞ്ചിനെ കാണാൻ സാധിക്കുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. തേങ്ങാപ്പിണ്ണാക്ക് ഇട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു കൊഞ്ച് വന്നത്. സന്തോഷം. ഇതുകൊണ്ടാണ് ഞാനിത് ഇടാത്തത്. ഇനി പരിപാടിയില്ല, ഞാൻ പരാജയം സമ്മതിച്ചിരിക്കുന്നു. നമ്മുടെ കൊട ട്രാപ്പ് ഈ സാധനം ഇട്ടിട്ട് ആകെ കിട്ടിയ മുതലാണിത് കേട്ടോ. ഇത് ഈ ചെയറുള്ളിടത്താണ് കൊണ്ടിട്ടത്, അതുകൊണ്ട് ഓർമ്മ. ഇത് കൊഞ്ചുള്ളിടത്ത് വല്ലതും കൊണ്ടിട്ടായിരുന്നെങ്കിൽ 10 കൊഞ്ചിനെങ്കിലും കിട്ടിയേന്. പക്ഷേ ഒന്നും കിട്ടത്തില്ലെന്നറിയാമായിരുന്നു. ഇതിൻ്റെ അകത്തിലെല്ലാം നല്ല കീറ്റിലൊക്കെ ഉണ്ട്. പിന്നെ ചുമ്മാ ഒരു രസത്തിന് കൊണ്ടിട്ടാണ്, ഒരു എൻ്റർടൈൻമെൻറ്റ്. നമുക്കിതിനെ വെള്ളത്തിൽ വിടാം. ഇപ്പോൾ കൊമ്മനെ ഇങ്ങോട്ട് പോയെന്ന് പോലും കാണാനില്ല. അപ്പം വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. വലിയ എൻ്റർടൈനിങ് ഒന്നുമല്ല, മീനൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.